വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതോടെ ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാവുക വിജയ് ആരാധകയ്ക്ക് തന്നെയാണ്. വിജയ് ചിത്രങ്ങൾ തിയേറ്ററിൽ ആഘോഷമാക്കിയിരുന്ന ഫാൻസിന്റെ ഉള്ളിലും ഈ നിമിഷങ്ങൾ ഇല്ലാതാവുന്നതിന്റെ വിഷമുണ്ട്. സോഷ്യൽ മീഡിയ ഫാൻസ് ഗ്രൂപ്പുകളിൽ ഈ വിഷമം അവർ പങ്കുവയ്ക്കുന്നുണ്ട്. തമിഴ്നാട്ടിലേതുപോലെ കേരളത്തിലും വിജയ്ക്ക് ആരാധകർ ഏറെയാണ്. വിജയ് ചിത്രങ്ങൾക്ക് കേരളത്തിൽ ലഭിക്കുന്ന സ്വീകാര്യത തന്നെ ഈ ആരാധക സ്നേഹം വെളിവാക്കുന്നതാണ്. റെക്കോർഡ് കളക്ഷനാണ് അടുത്തിടെ ഇറങ്ങിയ വാരിസ്, ലിയോ തുടങ്ങിയ വിജയ് ചിത്രങ്ങൾക്ക് ലഭിച്ചത്. രാഷ്ട്രീയത്തിലേക്കുള്ള വരവ് പ്രഖ്യാപിച്ച വിജയ് തന്റെ പുതിയ രണ്ട് ചിത്രങ്ങൾ കഴിഞ്ഞാൽ സജീവ രാഷ്ട്രീയത്തിലേക്കിറങ്ങുമെന്നും സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയാണെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തന്റെ കരിയറിലെ 61-ാമത്തെ ചിത്രത്തോടെ സിനിമയിൽ നിന്നും വിരമിക്കിച്ച് രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് അദ്ദേഹം പുറത്തുവിട്ട കത്തിൽ പറയുന്നത്. ഇപ്പോൾ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന വെങ്കട്ട് പ്രഭുവിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ദി ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന ചിത്രത്തിന് ശേഷം പുറത്തുവരുന്ന ചിത്രമായിരിക്കും ദളപതി 69. ഈ ചിത്രം ആരാണ് സംവിധാനം ചെയ്യുന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പവന് കല്യാണിനെ പോലെ വിജയും രാഷ്ട്രീയവും സിനിമയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നാണ് ആരാധകർ പറയുന്നത്. വിജയുടെ അഭാവം സിനിമാ ഇൻഡസ്ട്രിക്ക് തന്നെ വലിയ നഷ്ടം കൊണ്ടുവരുമെന്നാണ് മിക്കവരുടെയും അഭിപ്രായം. കരിയറിൽ തന്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സമയത്ത് വിജയ് സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നതിൽ വലിയ നിരാശയിലാണ് ഭൂരിപക്ഷം വരുന്ന വിജയ് ആരാധകർ. എന്തൊക്കെയായാലും വിജയ് തന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ എല്ലാ പിന്തുണയോടും കൂടി ആരാധകൻ കൂടെയുണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമില്ല.